ഹായ് ഫ്രണ്ട്സ്, നേരത്തെ കാണിച്ച വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ്. ഇതിപ്പോൾ ഒരു ട്രാൻസ്ഫോമർ ഡയറക്റ്റ് എ സിയിലോട്ട് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ഫ്രീക്വൻസി എത്രയാണ്, എ സി കറണ്ട് എത്രയാണെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് ഇപ്പം കറക്റ്റ് തന്നെ കാണാൻ കഴിയും. ഫ്രീക്വൻസി 51, അതിൻ്റെ വോൾട്ടേജ് റേഞ്ച്, ആ ഫ്രീക്വൻസി സൈൻ വേവ് ആണ് എന്നുള്ളതെല്ലാം അത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് വലിയ ഓസിലോസ്കോപ്പിലും കൂടെ ഒന്ന് നോക്കാം. കാണാൻ കഴിയും അതിൻ്റെ പ്രോബ് സൈൻ വേവ് കറക്റ്റ് നമുക്ക് കാണാൻ കഴിയും.